നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്ത്രീകളെക്കുറിച്ച് അശ്ലീല പരാമർശങ്ങൾ നടത്തിയ യൂട്യൂബറെ മർദ്ദിച്ചെന്ന കേസിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിക്കും സംഘത്തിനും ഹൈക്കോടതിയുടെ പരോക്ഷ വിമർശനം. എന്ത് സന്ദേശമാണ് നിങ്ങളുടെ പ്രവൃത്തി സമൂഹത്തിന് നൽകുക എന്ന് ചോദിച്ച കോടതി നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ലാത്തതിനാലാണോ നിയമം കയ്യിലെടുത്തത് എന്നും ആരാഞ്ഞു. പോലീസ് കനിഞ്ഞില്ല. വിജയ് പി നായർ ക്ഷണിച്ചു. പോയത് ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക്. തന്റെ പ്രവൃത്തി സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകില്ലെന്നായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ മറുപടി. ഒരാളെ വീട്ടിൽ കയറി അടിക്കുകയും സാധനങ്ങൾ എടുത്തുകൊണ്ടു പോവുകയും ചെയ്യുന്നത് മോഷണമല്ലേ എന്ന് കോടതി ചോദിച്ചു. മാറ്റത്തിനു വേണ്ടി ഇറങ്ങുന്നവർ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കാനും തയ്യാറാവണമെന്നും കോടതി പറഞ്ഞു. തന്നെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതികൾ വന്നതെന്ന് മർദ്ദനത്തിനിരയായ വിജയ് പി നായർ കോടതിയിൽ തുറന്നടിച്ചു. മാത്രമല്ല, തന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത ലാപ്ടോപ്പും മൊബൈൽ ഫോണും മാത്രമാണ് തിരികെ നൽകിയതെന്നും എന്നാൽ ഹെഡ്സെറ്റും മൈക്കും തിരികെ നൽകിയിട്ടില്ലെന്നും അതിനാൽ തന്നെ ഇത് മോഷണശ്രമം തന്നെയാണെന്ന് വിജയ് പി നായർ കോടതിയെ ബോധിപ്പിച്ചു. മാത്രമല്ല, താൻ ക്ഷണിച്ചിട്ടല്ല ഇവർ വീട്ടിൽ കടന്നുകയറിയത്. തന്റെ അനുവാദം കൂടാതെയായിരുന്നുവെന്നും വിജയ് പി നായർ പറഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷ വിധി പറയും മുൻപ് തന്റെ ഭാഗം കേൾക്കണമെന്നാവശ്യപ്പെട്ട് വിജയ് പി നായർ കോടതിയെ സമീപിച്ചതാണ് ഭാഗ്യലക്ഷ്മിക്ക് വിനയായത്. എന്നാൽ വിജയ് പി നായരുടെ ചെയ്തികളിൽ പ്രതികരിക്കുക മാത്രമാണ് ചെയ്തതെന്ന് ഭാഗ്യലക്ഷ്മി അറിയിച്ചു. നിയമവഴി ഉപയോഗിക്കേണ്ടതിനു പകരം പ്രതികൾ നിയമം കയ്യിലെടുത്തെന്ന് കോടതി പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് തെറ്റല്ലേ എന്ന് പ്രതികളോട് കോടതി ചോദിച്ചു. പൊതുജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുകയല്ലേ പ്രതികൾ ചെയ്തതെന്നും കോടതി ചോദിച്ചു. ജാമ്യത്തെ എതിർത്ത് മെൻസ് റൈറ്റ് ഓഫ് ഇന്ത്യ ഭാരവാഹി അഡ്വക്കേറ്റ് നെയ്യാറ്റിൻകര പി നാഗരാജ് ഹൈക്കോടതിയിൽ നേരത്തെ കൗണ്ടർ ഹർജി സമർപ്പിച്ചിരുന്നു. അതേസമയം സർക്കാർ ഫെമിനിസ്റ്റുകളായ പ്രതികളുമായി ഒത്തുകളിച്ച് ജാമ്യാപേക്ഷ എതിർത്തില്ല. യൂട്യൂബറുടെ മുറിയിൽ പ്രതികൾ അതിക്രമിച്ചു കടന്നില്ലെന്നും മോഷണക്കുറ്റം നടന്നിട്ടില്ലെന്നുമായിരുന്നു സർക്കാർ നേരത്തെ വാദിച്ചത്. ജാമ്യമില്ലാ വകുപ്പുകളായ 452, 392 എന്നിവ കുറച്ചു ചെയ്തതായും വാദിക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് സർക്കാർ പ്രതികൾക്ക് അനുകൂലമായി നിലപാടെടുത്തതെന്ന ആരോപണം ഉയരുന്നുണ്ട്. ഫെഫ്കെയുടെ ശക്തമായ ഇടപെടലാണ് സ്വാധീനത്തിന് പിന്നിലെന്നും പറയപ്പെടുന്നു. വീട്ടിൽ കയറി ചെകിട്ടത്തടിച്ച് മുണ്ട് പറിച്ച് ചൊറിയണം തേച്ച് കരി ഓയിൽ ഒഴിച്ച് ഫോണും ലാപ്ടോപ്പും മോഷ്ടിച്ച് വീഡിയോ എടുത്ത് മാപ്പ് പറയിപ്പിച്ച് ലൈവ് ഇട്ടതാണ് ഭാഗ്യലക്ഷ്മിക്കും കൂട്ടർക്കും വിനയായത്. രണ്ടടി കൊടുത്തെങ്കിൽ ആരും അറിയില്ലായിരുന്നു. പക്ഷേ ലൈവ് ഇട്ടതോടെ എല്ലാം ജനമറിഞ്ഞു. ഇതോടെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച സകലരും കൈമലർത്തി. സർക്കാരാകട്ടെ ആദ്യം നിയമം നിയമത്തിന്റെ വഴിക്കെന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് ഇവരുടെ ഒപ്പം നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. പോലീസ് ചുമത്തിയ ഭവന ഭേദന മോഷണ കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെയും മറ്റു പ്രതികളുടെയും പ്രധാന വാദം. വിജയ് പി നായരുടെ പ്രശ്നം പറഞ്ഞു തീർക്കുന്നതിനാണ് ലോഡ്ജിൽ പോയതെന്നും പ്രതികൾ അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.